ഈ സംവാദ ചർച്ചക്കിടയിൽ തന്നെ അലവി സഖാഫ് ഇതിനെ കൈയൊടിക്കുന്നുണ്ട്. മാലകളിലും മൗലുദുകളിൽ പല ജാതി കള്ളങ്ങളുണ്ട്, കെട്ടിയുണ്ടാക്കിയവയുണ്ട്. ഉദാഹരണത്തിന് സിദ്ദീഖ് മൗലുദ്, ഇവര് പറയാ സിദ്ദീഖ് മൗലുദ്, എന്നിട്ടോ അതില്ലാത്ത സിദ്ദീഖ് മൗലുദും ഉണ്ട്. ഏത് ഈ കള്ളക്കഥ ഇല്ലാത്ത സിദ്ദീഖ് മൗലുദുണ്ട്. റഷീദ് സഖാഫിന് അടുത്ത് ഇസ്യാണാണ് അലവി സഖാഫി ആ പറയുന്നത്. രസമുണ്ട്, നമുക്ക് കാണാമത്. അപ്പൊ നിങ്ങള് ആ അലവി സഖാഫി പറയുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നത് അതുകൊണ്ട് ഓതാറുള്ള മൗലിദാണെങ്കിൽ അതാണ്. ഇനി അതിൽ കുറെ മൗലിദുകളുണ്ട്, അതിൽ സുന്നികൾ അംഗീകരിക്കുന്നതും സുന്നികളുടെ ആശയങ്ങളും ഉള്ളതും എന്ന് പറഞ്ഞാൽ പല സുന്നികൾ രചിച്ച മൗലിദുകളിലും പലരും പലതും കടത്തി കൂട്ടിയിട്ടുണ്ട്. ഉദാഹരണം സിദ്ദീഖ് മൗലിദ് പോലെ, സിദ്ദീഖ് മൗലിദിൽ കള്ളക്കഥ ഇല്ലാത്ത യഥാർത്ഥ സിദ്ദീഖ് മൗലിദ് വേറെ പ്രശ്നങ്ങളിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു സിദ്ദീഖ് മൗലിദ് ഈ കള്ളക്കഥ ഇല്ലാത്ത സിദ്ദീഖ് മൗലിദ് എവിടുണ്ട്? വേറെ പ്രസിലുണ്ട്. എന്നാ അലവി സഖാഫി ബഹുമാനായ എ പി അബ്ദുൽ ഖാദർ മൗലവി കൊട്ടപ്പുറം സംവാദത്തിൽ കാന്തപുരത്തോട് ചോദിച്ച ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്ത്? കൂടെ ഇരിക്കുമ്പോൾ കൈവിടേണ്ടിയില്ലായിരുന്നു, കൂടെ ഇരിക്കുമ്പോൾ കൈവിടേണ്ടിയില്ലായിരുന്നു. എന്ത്? അടുത്തിരുത്തിയിട്ട് റഷീദ് സഖാഫി കുച്ചിയാടി അടുത്തിരുത്തിയിട്ടല്ലേ നിങ്ങൾ അവർത്താനം പറഞ്ഞത്? മുജാഹിദികൾക്കല്ല ആ വാക്ക് കൊള്ളുന്നത്. അതിന്റെ പതിന്മടങ്ങ് ശക്തിയോടെ, അതെ 100 കുതിര ശക്തിയോടെ, ആ പവറോടെ അത് ചെന്ന് തറക്കുന്നത് റഷീദ് സഖാഫിയുടെ നെഞ്ചകത്താണ് എന്ന കാര്യം മറക്കാൻ പാടില്ല. വെറുതെ പറയുകയല്ല നിങ്ങൾ കേട്ടോ. റഷീദ് സഖാഫി ആ കള്ളക്കഥയെ, നിങ്ങൾ കള്ളക്കഥയാണെന്ന് പറഞ്ഞില്ലേ? ആ കള്ളക്കഥ ഇല്ലാത്ത കോപ്പികളും ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എങ്കിൽ ആ കള്ളക്കഥയെ, അതെ ആ കള്ളക്കഥയെ ഇതാ റഷീദ് സഖാഫി കുറ്റിയാടി ന്യായീകരിക്കുന്നു. അവിടെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്നറിയോ, നമുക്ക് ഇൻഷാല്ല ചർച്ചന്റെ ഇനിയും കുറെ സെബീനെ തള്ളിയതും അതുപോലെ കുറെ സംഗീതം നമുക്ക് വരാണ്ട് അതിനിടയ്ക്ക് യുദ്ധം നടത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. സഹോദരന്മാരെ, എന്താണ് ഈ വിഷയത്തില് റഷീദ് സഖാഫി കുറ്റിയാടി ഇത് വായിച്ചിട്ട് അവിടെ എത്തിയ മൂപ്പരാണ് സ്റ്റെക്ക് ആകുക, ടയറ് പഞ്ചറാവുക. എന്നിട്ടോ, എന്നിട്ട് മൂപ്പരിങ്ങനെ നിന്നിട്ട് എന്താണ് എന്ന് ഒന്ന് പറഞ്ഞപ്പോൾ, അതിങ്ങനെ പറഞ്ഞപ്പോൾ, അത് പറഞ്ഞപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പോളാ. ഇനി നമ്മൾ വാദപ്രവാദ വ്യവസ്ഥയിൽ ചോദിച്ചു, ഇടക്കിടക്ക് ചോദിച്ചു, ഓരോ വിഷയം പറയുമ്പോൾ സിദ്ധിക്കുമ്പോൾ സിദ്ധിക്കുമ്പോൾ എടുത്തിടും. മൂബർക്ക് നല്ല ഇടങ്ങളുണ്ട്, ഒപ്പം ഇരിക്കണ പോലെ തന്നെ ഇരിക്കുകയാണ്. കാരണം മൂബരെ ഉദ്ദേശിക്കുന്ന ഒരിക്കലും അറിയാലോ, ആ കോലത്തില് ഇടങ്ങേറായി മുസിയാക്കന്മാര്. എന്നിട്ട് ഇയാളത് ബാക്കി വായിക്കൂല, ഇപ്പൊ ജാഹു ജിബിരിയിൽ കഴിഞ്ഞിട്ട് ബാക്കി വായിക്കൂല. ഈ വേദികളായ വേദികളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ പണ്ഡിതന്മാർ ചോദിച്ചില്ലേ ഒന്ന് വായിക്കുമോ നിങ്ങളതിന്റെ ബാക്കി എന്ന്? വായിക്കാൻ റഷീദ് സഖാഫി നമ്മൾ തന്നെ പലപ്പോഴും ഇതുപോലെ ഖണ്ഡന രംഗത്ത് ഏറ്റുമുട്ടിയപ്പോ വായിച്ചോ നിങ്ങള്, വിശദീകരിച്ചോ നിങ്ങള്, കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് കഴിയില്ല. ശ്രദ്ധിക്കുക ഭാഗം. എന്ന് പറഞ്ഞിട്ട് നീയും നിന്റെ ഭർത്താവും ഒരുമിച്ചു കൂടും എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അബ്ദുൽ ഇസ്സത്ത് അത് ഉറപ്പിച്ചുകൊണ്ട് മഹാനവറുകൾ അങ്ങോട്ട് പറഞ്ഞപ്പോൾ, സത്യം ചെയ്തുകൊണ്ട് അങ്ങോട്ട് വിശദീകരിച്ചപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് സാധൂകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വിഷയം പറഞ്ഞു, ആ വിഷയം സത്യമാകാതെ ശരിയാകാതെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞത് സത്യമായില്ലേ? അപ്പൊ നബിതങ്ങളുടെ മഹത്വത്തെക്കാൾ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് മഹത്വം കൽപ്പിക്കുകയല്ലേ മൗലവി കിതാബ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദുഷ്പ്രചരണം. ഇല്ല, ആ നേതാവിനെക്കാൾ മഹത്വമുണ്ട് എന്നൊന്നും പറയാനല്ല സംഭവം.
ഇന്നൊരു ഹദീസ് ഞാൻ ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഉദ്ധരിക്കട്ടെ. ഇതിന് സമാനമാകുന്ന ഒരു സംഭവം, ഇമാം ബുഖാരിയും മുസ്ലിമൊക്കെയും സംഭവം ഉദ്ധരിക്കുന്ന ലഘുതങ്ങളുടെ മഹത്വത്തെക്കാൾ വേറെ ആൾക്ക് മഹത്വണ്ട് എന്ന് പറയാനാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പോ ഇനി ബുഖാരി മുസ്ലിം ഇതിന് സമാനമായ സംഭവം ഉണ്ട് എന്നാണ് പറയാൻ പോകുന്നത്. ന്യായീകരിക്കാണ്, ന്യായീകരിക്കാണ്, ഇതിന് സമാനമായ സംഭവം ഇല്ല ഇല്ല. എന്നിട്ട് ഈ സംഭവത്തെയാണ് ആര് എതിർത്തത്? ആര് എതിർത്തത്? അലവി സഖാഫി റഷീദ് സഖാഫിയെ ഒപ്പയിരുത്തിയിട്ട് എതിർത്തത്, ഒപ്പയിരുത്തി തൊട്ടടുത്ത് ഇരുത്തിയിട്ട് കള്ളക്കഥയാണ്, ഇതില്ലാത്ത കിതാബുണ്ട്, നാണമില്ലേ നിങ്ങൾക്ക്, ലജ്ജയില്ലേ നിങ്ങൾക്ക്, ഊളൂപ്പ് ഇല്ലേ നിങ്ങൾക്ക്, കൂടെ ഇരിക്കുമ്പോ കൈവിടേണ്ടിയില്ലായിരുന്നു അലവി സഖാഫി, മോശമായി പോയി, ചതിയായി പോയി, വഞ്ചനയായി പോയി. നിങ്ങൾ ഒരു ടീമായി വന്നല്ലേ, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ, പേരോട് പറഞ്ഞ് ഞങ്ങൾ അംഗീകരിക്കൂല അംഗീകരിക്കൂല എന്നാണ്. അലവി സഖാഫി പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളക്കഥയാണെന്നാണ്. രണ്ട് തെളിവുകൾ തന്നു. ഒന്ന്, ഇതാ ഈ പറഞ്ഞ പോലെ റഷീദ് സഖാഫി പറഞ്ഞത് ഒന്ന്, അതേപോലെ തന്നെ ഈ പറഞ്ഞ ഈ നിലക്കൽ മാലയും. ഇനി അതുപോലെ തന്നെ സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനമായ കാര്യമുണ്ട്. മൂന്നാമത്തെ തെളിവ് ഈ വിഷയത്തിൽ മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടയ്ക്കൽ സംഗതി പറയട്ടെ, ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ അംഗീകരിച്ചിട്ടുണ്ടോ എന്നല്ലേ ചോദിച്ചത്? ഈ മൗലവി കിതാബ് ബയാനി ഇറക്കണമെന്നറിയോ? 1970ലാണ് ഈ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. വല്ലാതൊന്നും കാലം ആയിട്ടില്ല, നിങ്ങൾ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ സഹോദരന്മാരെ മനസ്സിലാക്കുക, ഈ നിലക്ക് 1970 വരെ നിങ്ങളുടെ ബയാനിയ പ്രസ് അത് ഇറക്കിയ അടിച്ചിറക്കിയ പ്രസിദ്ധീകരണം ആ മാലയിൽ പോലും ഇതുണ്ട്. അടുത്ത തെളിവ് പിടിച്ചോ എന്താണെന്നറിയോ? ഇത് കടമേരിയിലെ റഹ്മാനിയ ബഹ്ജത്ത് പബ്ലിഷിംഗ് ബ്യൂറോ, റഹ്മാനിയ കടമേരി, ഇവരിറക്കിയിട്ടുള്ള അഹ്ലു സുന്നത്തി വൽ ജമാഅ നേർവഴിയുടെ പാഠം എന്ന പ്രസിദ്ധീകരണമാണ് പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ പറയുന്ന ഭാഗം കേട്ടോളൂ. മൗലിദ് രചനകളുടെ നീണ്ടകാലത്തെ ഇരുത്തം പറയാനുണ്ട് കേരളത്തിന്റെ മണ്ണിന്. ഒരു പക്ഷേ ഇത്രമാത്രം മൗലിദുകൾ രചിക്കുകയും ആവേശപൂർവ്വം അത് കൊണ്ടു നടക്കുകയും ചെയ്ത മറ്റൊരു ഇസ്ലാമിക സമൂഹം ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. അവത് ഇവിടെ ഈ ടാവട്ടത്തിലേ ഉള്ളൂ, മനസ്സിലായില്ല? ഇവിടെ ഈ ഒരു കേരളത്തിലെ ടാവട്ടത്തിലേ ഉള്ളൂ. എന്താ പറഞ്ഞത്? ഒരു പക്ഷേ ഇത്രമാത്രം മൗലിദുകൾ രചിക്കുകയും ആവേശപൂർവ്വം അത് കൊണ്ടു നടക്കുകയും ചെയ്ത മറ്റൊരു ഇസ്ലാമിക സമൂഹം ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. ചെറിയ ഉൾനാടൻ പ്രദേശങ്ങളിൽ വരെ നിരവധി മൗലികളാണ് വിരചിതമായത്. വെളിച്ചം കണ്ടതും കയ്യെഴുത്ത് പ്രതിയായി മാത്രം അവശേഷിച്ച് വെളിച്ചം കാണാതെ പോയതുമായ മൗലികൾ ഉണ്ടതിൽ. ഇനി പറയാൻ, കേരളത്തിലെ ഉലമാക്കളുടെ ഭാഷയിലുള്ള അപാരമായ കഴിവിന്റെയും സരക തപസ്യയുടെയും ആർജവുമുള്ള മുദ്രകളായി നൂറുകണക്കിന് മൗലികൾ നിലകൊള്ളുന്നു. ഇനി പറയാൻ എന്താ, കേരളത്തിൽ വിരചിതമായ ചില മൗലിദുകളും അവയുടെ കർത്താക്കളും എന്ന് പറഞ്ഞിട്ട് ഒന്ന് മങ്കൂസ്, രണ്ട് ബദർ, മൂന്ന് അബൂബക്കർ സുദ്ദീഖ്. അബൂബക്കർ സുദ്ദീഖ്, സുദ്ദീഖ് മൗലിദ് എന്ന് പറയുന്ന ഒരു സംഗതി, സുദ്ദീഖ് മൗലിദ് പേരിൽ മൗലിദ് ഉണ്ട്. പേരോട് എന്താ പറഞ്ഞത്? ഏ, നമ്മളൊന്നും അംഗീകരിക്കുന്നേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കൈയൊടിച്ചില്ലേ? കൈയൊടിക്കാൻ സാധ്യമല്ല നിങ്ങൾക്ക്, ഇനിയും പിടിച്ചോ നിങ്ങള്, നിങ്ങൾക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. ഏതാ പുസ്തകം എന്നറിയോ? ഏതാ പ്രസിദ്ധീകരണം? നിങ്ങളുടെ സെൻസിംഗ് ആണ്, നിങ്ങളുടെ സെൻസിംഗ് ആണ്. ഈ സെൻസിംഗിൽ ഇതാ ഒരു മൗലിദിന്റെ മൗലിദ് കിതാബിന്റെ പ്രകാശന കർമ്മം, ഏറ്റവും വലിയ മൗലിദ് കിതാബ് 366 വക, 366 വക ഏറ്റവും വലിയ മൗലിദ് കിതാബ്. എന്നിട്ടൊരു മൊയിലാർ ഇത് പ്രകാശനം ചെയ്യുന്ന ഫോട്ടോ ഉണ്ട്, ഇതിന്റെ അടിക്കുറിപ്പ് വായിച്ചാ. മൗലിദ് കിതാബ് മർക്കസ് മുദരിസ് അബ്ദുൽ അസീസ് സഖാഫി KVK ബുഖാരിക്ക് നൽകി പ്രകാശനം ചെയ്യുന്നു. ഇതാവശ്യപ്പെടേണ്ട വിലാസം പറയുന്നുണ്ട്, മർക്കസ് മുദരിസ് ആ പ്രകാശനം ചെയ്യുന്നത്. ഇതിലെ എവിടെ അടിച്ചത്? ഇത് ആവശ്യപ്പെടേണ്ട സ്ഥലതാ, കെ മുഹമ്മദ് കുട്ടി ആൻഡ് സൺസ്, നൂറുൽ ഇസ്ലാം പ്രസ്, ബുക്ക് സ്റ്റാൾ തിരൂരങ്ങാടി. അതേപോലെ വേറെ കുറച്ച് ചന്തപ്പെടി, ഇങ്ങനെ പലതും കൊടുത്തിട്ടുണ്ട്. ചോദിക്കട്ടെ, നിങ്ങൾ ഇത് അംഗീകരിക്കില്ലെങ്കിൽ എന്തിനു കൊടുത്തു?